ഹായ് ഫ്രണ്ട്സ്, പ്രിലിമിനറി ടോപ്പിക്കിന്റെ പ്രഘാ എന്ന ഭാഗത്തു നിന്നും കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി നാം കുറച്ച് കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞതാണ്. ഇന്ന് ക്ലാസ് രണ്ടിന്റെ തുടർച്ചയായ പ്രകാശവർണ്ണങ്ങൾ, പ്രകാശ പ്രതിഭാസങ്ങൾ എന്ന ഭാഗവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് ആ ഭാഗത്ത് നിന്ന് പഠിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ആ ക്ലാസിന്റെ തുടർച്ചയാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പ്രകാശ പ്രതിഭാസങ്ങളിൽ നാം പ്രതിപതനം, അപവർത്തനം, അപവർത്തനാംഗം, ഡിഫ്രാക്ഷൻ, ഇന്റർഫറൻസ് എന്നീ ഭാഗങ്ങൾ കംപ്ലീറ്റ് ചെയ്തു കഴിഞ്ഞതാണ്. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് വിസരണത്തെക്കുറിച്ചാണ്. പ്രകാശം അന്തരീക്ഷ വായുവിലെ പൊടിപടലങ്ങളിൽ തട്ടിയുണ്ടാകുന്ന ഭാഗികമായ പ്രതിഫലനമാണ് വിസരണം അഥവാ സ്കാറ്ററിംഗ്. പ്രകാശം അന്തരീക്ഷ വായുവിലെ പൊടിപടലങ്ങളിൽ തട്ടിയുണ്ടാകുന്ന ഭാഗികമായ പ്രതിഫലനമാണ് വിസരണം. കണങ്ങളുടെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് വലിപ്പം കൂടുന്നു. കണങ്ങളുടെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് വിസരണം കൂടുന്നു. ആകാശവും സമുദ്രജലവും നീല നിറത്തിൽ കാണപ്പെടുന്നതിന് പ്രധാന കാരണം പ്രകാശത്തിന്റെ വിസരണമാണ്. ആകാശവും സമുദ്രജലവും നീല നിറത്തിൽ കാണപ്പെടുന്നതിന്റെ പ്രധാന കാരണം പ്രകാശത്തിന്റെ വിസരണമാണ്. ഉദയാസ്തമയങ്ങളിൽ സൂര്യന്റെ ചക്രവാളം കാണപ്പെടുന്ന നിറം ചുവപ്പ് നിറമാണ്. ഉദയാസ്തമയ സമയങ്ങളിൽ സൂര്യനും ചക്രവാളവും കാണപ്പെടുന്ന നിറം ചുവപ്പാണ്. ഇങ്ങനെ ആകാശത്തിന്റെ നീല നിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞനാണ് ലോർഡ് റെയ്ലി. ആകാശത്തിന്റെ നീല നിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞനാണ് ലോർഡ് റെയ്ലി. കടലിന്റെ നീല നിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞനാണ് സി വി രാമൻ. നോട്ടിയ ആകാശത്തിന്റെ നീല നിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞനാണ് ലോർഡ് റെയ്ലി. കടലിന്റെ നീല നിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞനാണ് സി വി രാമൻ. അന്തരീക്ഷ വായുവിന്റെ അഭാവത്തിൽ ആകാശത്തിനുണ്ടാകുന്ന നിറം കറുപ്പാണ്. അന്തരീക്ഷ വായുവിന്റെ അഭാവത്തിൽ ആകാശത്തിന്റെ നിറം കറുപ്പാണ്. ചന്ദ്രനിൽ ആകാശത്തിന്റെ നിറവും കറുപ്പ് തന്നെയാണ്. ചന്ദ്രനിൽ ആകാശത്തിന്റെ നിറവും കറുപ്പ് തന്നെയാണ്. ഇതിനുള്ള പ്രധാന കാരണം ചന്ദ്രനിൽ അന്തരീക്ഷമില്ലാത്തതിനാൽ പ്രകാശത്തിന്റെ വിസരണം അവിടെ സാധ്യമാകുന്നില്ല. അതുകൊണ്ടാണ് ചന്ദ്രനിൽ ആകാശത്തിന്റെ നിറം കറുപ്പ്. ഏറ്റവും കൂടുതൽ വിസരണത്തിന് വിധേയമാകുന്ന നിറമാണ് വയലറ്റ്. ഏറ്റവും കുറവ് വിസരണത്തിന് വിധേയമാകുന്ന നിറമാണ് ചുവപ്പ്. ഏറ്റവും കൂടുതൽ വിസരണത്തിന് വിധേയമാകുന്ന നിറമാണ് വയലറ്റ്. ഏറ്റവും കുറവ് വിസരണത്തിന് വിധേയമാകുന്ന നിറമാണ് ചുവപ്പ്. വയലറ്റിനും ചുവപ്പിനും വേറെ രണ്ട് പ്രത്യേകതകൾ കൂടിയുണ്ട്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞതാണ് അല്ലെ. തരംഗദൈർഘ്യം കുറവും ആവൃത്തി കൂടുതലുമായ ഘടകവർണമാണ് വയലറ്റ്. തരംഗദൈർഘ്യം കൂടുതലും ആവൃത്തി കുറഞ്ഞതുമായ ഘടകവർണം ഏതാണ്? അത് ചുവപ്പാണ്. അപ്പൊ വിസരണത്തെ കുറിച്ച് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. പ്രകാശം അന്തരീക്ഷ വായുവിലെ പൊടിപടലങ്ങളിൽ തട്ടിയുണ്ടാവുന്ന ഭാഗികമായ പ്രതിഫലനമാണ് വിസരണം അഥവാ സ്കാറ്ററിംഗ്. കണങ്ങളുടെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് വിസരണം കൂടുന്നു. ആകാശവും സമുദ്രജലവും നീല നിറത്തിൽ കാണപ്പെടുന്നതിന് കാരണം പ്രകാശത്തിന്റെ വിസരണമാണ്. ആകാശത്തിന് നീല നിറമാണ് എങ്കിലും ഉദയാസ്തമയങ്ങളിൽ സൂര്യനും ചക്രവാളത്തിനും കാണപ്പെടുന്ന നിറം ചുവപ്പാണ്. ആകാശത്തിന്റെ നീല നിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞനാണ് ലോർഡ് റെയ്ലി. കടലിന്റെ നീല നിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞനാണ് സി വി രാമൻ. അന്തരീക്ഷ വായുവിന്റെ അഭാവത്തിൽ ആകാശത്തിന്റെ നിറം കറുപ്പാണ്. ചന്ദ്രനിൽ ആകാശത്തിന്റെ നിറവും കറുപ്പാണ്. ചന്ദ്രനിൽ അന്തരീക്ഷമില്ലാത്തതിനാൽ പ്രകാശത്തിന്റെ വിസരണം സാധ്യമാകാത്തതിനാലാണ് ചന്ദ്രനിൽ ആകാശത്തിന്റെ നിറം കറുപ്പ്. ഏറ്റവും കൂടുതൽ വിസരണത്തിന് വിധേയമാകുന്ന നിറമാണ് വയലറ്റ്. ഏറ്റവും കൂടുതൽ വിസരണത്തിന് വിധേയമാകുന്ന നിറമാണ് വയലറ്റ്. ഏറ്റവും കുറവ് വിസരണത്തിന് വിധേയമാകുന്ന നിറമാണ്
ചുകപ്പ്. അപ്പൊ ഏറ്റവും കൂടുതൽ വിസരണത്തിന് വിധേയമാകുന്ന നിറമാണ് വയലറ്റ്. ഏറ്റവും കുറവ് വിസരണത്തിന് വിധേയമാകുന്ന നിറമാണ് ചുവപ്പ്. അപ്പൊ നമ്മൾ പറഞ്ഞു കടലിന്റെ നീല നിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞനാണ് ആര്? സി വി രാമൻ എന്ന് പറഞ്ഞു. സി വി രാമനെ കുറിച്ച് നമ്മൾ കൂടുതലായി അറിഞ്ഞിരിക്കണം. പി എസ് സിക്ക് ഇഷ്ടപ്പെട്ട ഒരു ശാസ്ത്രജ്ഞൻ തന്നെയാണ് സി വി രാമൻ. അപ്പൊ സി വി രാമനെ കുറിച്ചിട്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നോട്ട് ചെയ്ത് പഠിക്കാം. സി വി രാമന്റെ മുഴുവൻ പേരാണ് ചന്ദ്രശേഖര വെങ്കട്ടരാമൻ. സി വി രാമന്റെ മുഴുവൻ പേരാണ് ചന്ദ്രശേഖര വെങ്കട്ടരാമൻ. സി വി രാമന്റെ ജനനം 1888 തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിലാണ്. സി വി രാമന്റെ ജനനം 1888 തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിലാണ്. 1928 ഫെബ്രുവരി 28 രാമൻ പ്രഭാവം കണ്ടെത്തിയത്. രാമൻ പ്രഭാവം വിസരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. രാമൻ പ്രഭാവം വിസരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. 1928 ഫെബ്രുവരി 28 സി വി രാമൻ രാമൻ പ്രഭാവം കണ്ടെത്തിയത്. 1928 രാമൻ പ്രഭാവം കണ്ടെത്തിയതിന്റെ സ്മരണാർത്ഥം എല്ലാ വർഷവും ഫെബ്രുവരി 28 ദേശീയ ശാസ്ത്ര ദിനമായി ആചരിച്ചു വരുന്നു. 1928 രാമൻ പ്രഭാവം കണ്ടെത്തിയതിന്റെ സ്മരണാർത്ഥം എല്ലാ വർഷവും ഫെബ്രുവരി 28 ദേശീയ ശാസ്ത്ര ദിനമായി ആചരിക്കുന്നു. 1930 രാമൻ പ്രഭാവത്തിന്റെ കണ്ടെത്തലിന് ഭൗതിക ശാസ്ത്രത്തിൽ നോബെൽ സമ്മാനം ലഭിച്ചു. സി വി രാമന് 1930 രാമൻ പ്രഭാവത്തിന്റെ കണ്ടെത്തലിന് ഭൗതിക ശാസ്ത്രത്തിൽ നോബെൽ സമ്മാനം ലഭിച്ചു. ഭൗതിക ശാസ്ത്ര നോബെൽ സമ്മാനം ലഭിച്ച ആദ്യ ഏഷ്യക്കാരനാണ് സി വി രാമൻ. നോട്ട് ചെയ്യാം, ഭൗതിക ശാസ്ത്ര നോബെൽ സമ്മാനം ലഭിച്ച ആദ്യ ഏഷ്യക്കാരനാണ് സി വി രാമൻ. 1954 രാഷ്ട്രം ഭാരതരത്നം നൽകി ആദരിച്ച മഹത് വ്യക്തി കൂടിയാണ് സി വി രാമൻ. 1928 രാമൻ പ്രഭാവം കണ്ടെത്തിയതിന്റെ സ്മരണാർത്ഥം എല്ലാ വർഷവും ഫെബ്രുവരി 28 ദേശീയ ശാസ്ത്ര ദിനമായി ആചരിക്കുന്നത് സി വി രാമന്റെ സ്മരണാർത്ഥമാണ്. മാത്രമല്ല 1930 രാമൻ പ്രഭാവത്തിന്റെ കണ്ടെത്തലിന് ഭൗതിക ശാസ്ത്രത്തിൽ നോബെൽ സമ്മാനം ലഭിച്ചു. 1954 രാഷ്ട്രം ഭാരതരത്ന നൽകി ആദരിച്ച മഹത് വ്യക്തി കൂടിയാണ് സി വി രാമൻ. 1970 നവംബർ 21 സി വി രാമൻ ഈ ലോകത്തോടു തന്നെ വിട പറഞ്ഞു. സി വി രാമനെ കുറിച്ച് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. സി വി രാമന്റെ മുഴുവൻ പേരാണ് ചന്ദ്രശേഖര വെങ്കട്ടരാമൻ. സി വി രാമന്റെ ജനനം 1888 തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിലാണ്. 1928 ഫെബ്രുവരി 28 രാമൻ പ്രഭാവം കണ്ടെത്തി. രാമൻ പ്രഭാവം വിസരണവുമായി ബന്ധപ്പെട്ട ഒന്നാണ്. 1928 രാമൻ പ്രഭാവം കണ്ടെത്തിയതിന്റെ സ്മരണാർത്ഥം എല്ലാ വർഷവും ഫെബ്രുവരി 28 ദേശീയ ശാസ്ത്ര ദിനമായി ആചരിക്കുന്നു. 1930 രാമൻ പ്രഭാവത്തിന്റെ കണ്ടെത്തലിന് ഭൗതിക ശാസ്ത്രത്തിൽ നോബെൽ സമ്മാനം ലഭിച്ചു. ഭൗതിക ശാസ്ത്ര നോബെൽ സമ്മാനം ലഭിച്ച ആദ്യ ഏഷ്യക്കാരനാണ് സി വി രാമൻ. 1954 രാഷ്ട്രം ഭാരതരത്നം നൽകി ആദരിച്ചു. 1970 നവംബർ 21 സി വി രാമൻ അന്തരിച്ചത്. അടുത്തത് മഴവില്ലിനെ കുറിച്ചും മഴവില്ലിന്റെ ശാസ്ത്രീയ വശങ്ങളെ കുറിച്ചുമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മഴവില്ല് ഉണ്ടാകുവാൻ കാരണമാകുന്ന പ്രതിഭാസമാണ് പ്രകീർണനം. മഴവില്ല് ഉണ്ടാകാൻ കാരണമാകുന്ന പ്രതിഭാസമാണ് പ്രകീർണനം. എന്താണ് പ്രകീർണനം? സമന്വിത പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി പിരിയുന്ന പ്രതിഭാസമാണ് പ്രകീർണനം. സമന്വിത പ്രകാശം എന്നാൽ ഒന്നിൽ കൂടുതൽ വർണ്ണങ്ങൾ സംയോജിച്ചുണ്ടാകുന്ന പ്രകാശമാണ് സമന്വിത പ്രകാശം. നോട്ട് ചെയ്യാം, ഒന്നിൽ കൂടുതൽ വർണ്ണങ്ങൾ സംയോജിച്ചുണ്ടാകുന്ന പ്രകാശമാണ് സമന്വിത പ്രകാശം. ഈ സമന്വിത പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി പിരിയുന്ന പ്രതിഭാസമാണ് പ്രകീർണനം.
പ്രകാശ പ്രകീർണനത്തിന് കാരണമായ പ്രതിഭാസമാണ് എന്ത് അപവർത്തനം അപ്പോൾ പ്രകാശ പ്രകീർണനത്തിന് കാരണമായ പ്രതിഭാസമാണ് അപവർത്തനം ഈ കാര്യങ്ങൾ മഴവില്ല് പഠിക്കുമ്പോൾ നമ്മൾ പഠിച്ചു വെക്കണം മഴവില്ല് ഉണ്ടാകാൻ കാരണമാകുന്ന പ്രതിഭാസമാണ് പ്രകീർണനം അപ്പോൾ എന്താണ് പ്രകീർണനം സമന്വിത പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി പിരിയുന്ന പ്രതിഭാസമാണ് പ്രകീർണനം എന്താണ് സമന്വിത പ്രകാശം ഒന്നിൽ കൂടുതൽ വർണ്ണങ്ങൾ സംയോജിച്ചുണ്ടാകുന്ന പ്രകാശമാണ് സമന്വിത പ്രകാശം പ്രകാശ പ്രകീർണനത്തിന് കാരണമായ പ്രതിഭാസമാണ് അപവർത്തനം അപ്പൊ മഴവില്ല് ഉണ്ടാകാൻ കാരണമാകുന്ന പ്രതിഭാസമാണ് പ്രകീർണനം എന്ന് പറഞ്ഞു അപ്പൊ മഴവില്ല് ഉണ്ടാകുന്നതിന് മറ്റു കാരണങ്ങളുണ്ടോ ഉണ്ടല്ലോ അല്ലേ പ്രകാശ പ്രകീർണത്തിന് കാരണമായ പ്രതിഭാസം എന്താണ് അപവർത്തനാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൊ മഴവില്ല് ഉണ്ടാകുന്നതിന് കാരണമായ മറ്റു കാരണങ്ങൾ മഴവില്ല് ഉണ്ടാകുന്നതിനുള്ള മറ്റു കാരണങ്ങളാണ് അപവർത്തനം പൂർണാന്തരിക പ്രതിഫലനം അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക മഴവില്ല് ഉണ്ടാകാൻ കാരണമാകുന്ന പ്രതിഭാസം പ്രകീർണനമാണ് എന്നാൽ മഴവില്ല് ഉണ്ടാകുന്നതിനുള്ള മറ്റു കാരണങ്ങൾ എല്ലാ ഓപ്ഷനും ഒപ്പം തരില്ല ഇതുകൂടി അറിഞ്ഞിരിക്കണം മഴവില്ല് ഉണ്ടാകുന്നതിനുള്ള മറ്റു കാരണങ്ങളാണ് അപവർത്തനം പൂർണാന്തരിക പ്രതിഫലനം എന്നിവ മഴവില്ലിന്റെ ആകൃതിയാണ് അർദ്ധവൃത്താകൃതി മഴവില്ലിന്റെ ആകൃതിയാണ് അർദ്ധവൃത്താകൃതി മഴവില്ലിൽ ഏറ്റവും മുകളിലായി കാണപ്പെടുന്ന ഘടകവർണ്ണമാണ് ചുവപ്പ് മഴവില്ലിൽ ഏറ്റവും മുകളിലായി കാണപ്പെടുന്ന ഘടകവർണ്ണമാണ് ചുവപ്പ് മഴവില്ലിന്റെ മധ്യത്തിലുള്ള ഘടകവർണ്ണമാണ് പച്ച മഴവില്ലിന്റെ മധ്യത്തിലുള്ള ഘടകവർണ്ണമാണ് പച്ച മഴവില്ലിൽ ഏറ്റവും താഴെയായി കാണപ്പെടുന്ന ഘടകവർണ്ണമാണ് ചുവപ്പ് മാറിപ്പു വരുത് മഴവില്ലിന്റെ ഏറ്റവും മുകളിലായി കാണപ്പെടുന്ന ഘടകവർണ്ണമാണ് ചുവപ്പ് മധ്യത്തിൽ പച്ച ഏറ്റവും താഴെ വയലറ്റ് ഈ ഓർഡറിൽ തന്നെ പഠിക്കുക ചുവപ്പ് പച്ച വയലറ്റ് ഏറ്റവും മുകളിൽ ചുവപ്പ് മധ്യത്തിൽ പച്ച താഴെ വയലറ്റ് മഴവില്ലിൽ വയലറ്റ് കാണുന്ന കോണാണ് 40.8 ഡിഗ്രി മഴവില്ലിൽ വയലറ്റ് കാണുന്ന കോണാണ് 40.8 ഡിഗ്രി മഴവില്ലിൽ ചുവപ്പ് കാണുന്ന കോണാണ് 42.8 ഡിഗ്രി ഇത് രണ്ടും പരീക്ഷകളിൽ ചോദിക്കുന്നതാണ് കൺഫ്യൂഷൻ കാരണം മാറിപ്പോവരുത് മഴവില്ലിൽ വയലറ്റ് കാണുന്നത് 40.8 ഡിഗ്രി ആണെങ്കിൽ മഴവില്ലിൽ ചുവപ്പ് കാണുന്ന കോണാണ് 42.8 ഡിഗ്രി മഴവില്ല് ഉണ്ടാകുന്നത് സൂര്യന്റെ എതിർദിശയിലായാണ് മഴവില്ല് ഉണ്ടാകുന്നത് സൂര്യന്റെ എതിർദിശയിലായാണ് മഴവില്ലിന്റെ ഭാഗം കൂടുതലായി ദൃശ്യമാകുന്നത് സൂര്യൻ ചക്രവാളത്തോട് അടുത്ത് നിൽക്കുമ്പോഴാണ് മഴവില്ലിന്റെ ഭാഗം കൂടുതലായി ദൃശ്യമാകുന്നത് സൂര്യൻ ചക്രവാളത്തോട് അടുത്തു നിൽക്കുമ്പോൾ മാത്രമാണ് മഴവില്ല് അദൃശ്യമാകുന്നത് സൂര്യൻ ചക്രവാളത്തിൽ നിന്ന് വളരെ ഉയരത്തിലായിരിക്കുമ്പോഴാണ് അപ്പൊ മഴവില്ലിന്റെ ഭാഗം കൂടുതലായി ദൃശ്യമാകുന്നത് സൂര്യൻ ചക്രവാളത്തോട് അടുത്തു നിൽക്കുമ്പോഴാണ് മഴവില്ല് അദൃശ്യമാകുന്നത് സൂര്യൻ ചക്രവാളത്തിൽ നിന്ന് വളരെ ഉയരത്തിലായിരിക്കുമ്പോഴാണ് കിഴക്ക് ഭാഗത്ത് സൂര്യനുള്ളപ്പോൾ മഴവില്ല് രൂപപ്പെടുന്നത് പടിഞ്ഞാറ് ഭാഗത്താണ് കിഴക്ക് ഭാഗത്ത് സൂര്യനുള്ളപ്പോൾ മഴവില്ല് രൂപപ്പെടുന്നത് പടിഞ്ഞാറ് ഭാഗത്താണ് വിമാനത്തിൽ നിന്ന് നോക്കിയാൽ മഴവില്ല് കാണപ്പെടുന്നത് വൃത്താകൃതിയിലാണ് മഴവില്ലിന്റെ ആകൃതി അർദ്ധവൃത്താകൃതിയിലാണെന്ന് നമ്മൾ പഠിച്ചു അല്ലേ എന്നാൽ വിമാനത്തിൽ നിന്ന് നോക്കിയാൽ മഴവില്ല് കാണപ്പെടുന്നത് വൃത്താകൃതിയിലാണ് അതൊന്ന് നോട്ട് ചെയ്ത് തന്നെ പഠിക്കുക മഴവില്ലിനെ കുറിച്ചൊന്ന് പറഞ്ഞു നോക്കാം മഴവില്ല് ഉണ്ടാകുവാൻ കാരണമാകുന്ന പ്രതിഭാസമാണ് പ്രകീർണനം സമന്വിത പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി പിരിയുന്ന പ്രതിഭാസമാണ് എന്ത് പ്രകീർണനം അപ്പൊ സമന്വിത പ്രകാശം ഒന്നിൽ കൂടുതൽ ഘടകവർണ്ണങ്ങൾ സംയോജിച്ചുണ്ടാകുന്ന പ്രകാശമാണ് സമന്വിത പ്രകാശം സമന്വിത പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി പിരിയുന്ന പ്രതിഭാസമാണ് പ്രകീർണനം പ്രകാശ പ്രകീർണനത്തിന് കാരണമായ പ്രതിഭാസമാണ് അപവർത്തനം
അപ്പോൾ പ്രകാശ പ്രകീർണനത്തിന് കാരണമായ പ്രതിഭാസമാണ് അപവർത്തനം. നമ്മളിവിടെ പഠിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ മഴവില്ല് ഉണ്ടാകുവാൻ കാരണമായ പ്രതിഭാസം പ്രകീർണനമാണ്. അതുകൂടാതെ മഴവില്ല് ഉണ്ടാകുന്നതിനുള്ള മറ്റു കാരണങ്ങളാണ് അപവർത്തനം, പൂർണാന്തരിക, പ്രതിഫലനം എന്നിവ. മഴവില്ലിൻ്റെ ആകൃതിയാണ് അർദ്ധവൃത്താകൃതി. മഴവില്ലിൽ ഏറ്റവും മുകളിലായി കാണപ്പെടുന്ന ഘടകവർണ്ണമാണ് ചുവപ്പ്. മഴവില്ലിൻ്റെ മധ്യത്തിലുള്ള ഘടകവർണ്ണമാണ് പച്ച. മഴവില്ലിൻ്റെ ഏറ്റവും താഴെയായി കാണപ്പെടുന്ന ഘടകവർണ്ണമാണ് വയലറ്റ്. മഴവില്ലിൽ വയലറ്റ് കാണുന്ന കോണാണ് 40.8 ഡിഗ്രി. മഴവില്ലിൽ ചുവപ്പ് കാണുന്ന കോണാണ് 42.8 ഡിഗ്രി. മഴവില്ലുണ്ടാകുന്നത് സൂര്യൻ്റെ എതിർദിശയിലാണ്. മഴവില്ലിൻ്റെ ഭാഗം കൂടുതലായി ദൃശ്യമാകുന്നത് സൂര്യൻ ചക്രവാളത്തോട് അടുത്തു നിൽക്കുമ്പോഴാണ്. മഴവില്ല് അദൃശ്യമാകുന്നത് സൂര്യൻ ചക്രവാളത്തിൽ നിന്ന് വളരെ ഉയരത്തിലായിരിക്കുമ്പോഴാണ്. കിഴക്ക് ഭാഗത്ത് സൂര്യനുള്ളപ്പോൾ മഴവില്ല് രൂപപ്പെടുന്നത് പടിഞ്ഞാറ് ഭാഗത്താണ്. വിമാനത്തിൽ നിന്ന് നോക്കിയാൽ മഴവില്ല് കാണപ്പെടുന്നത് വൃത്താകൃതിയിലാണ്. അടുത്തത് നോക്കാം. മഴവില്ല് ഉണ്ടാകുന്നതിന് കാരണം പ്രകീർണനാണ് എന്ന് പറഞ്ഞു. മറ്റു കാരണങ്ങൾ ഒന്ന് അപവർത്തനവും ഒന്ന് പൂർണാന്തരിക പ്രതിഫലനവുമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപവർത്തനം പ്രകാശ പ്രകീർണത്തിന് കാരണമായ പ്രതിഭാസമാണെങ്കിൽ എന്താണ് പൂർണാന്തരിക പ്രതിഫലനം? അതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പൂർണാന്തരിക പ്രതിഫലനം, പ്രകാശരശ്മി പ്രകാശ സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് പ്രകാശിക സാന്ദ്രത കുറഞ്ഞതിലേക്ക് കടക്കുമ്പോൾ അപവർത്തന കോൺ 90 ഡിഗ്രി ആവുന്ന സന്ദർഭത്തിലെ പതന കോണാണ് ക്രിട്ടിക്കൽ കോൺ. നോട്ട് ചെയ്യാം, പ്രകാശരശ്മി പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് പ്രകാശിക സാന്ദ്രത കുറഞ്ഞതിലേക്ക് കടക്കുമ്പോൾ അപവർത്തന കോൺ 90 ഡിഗ്രി ആവുന്ന സന്ദർഭത്തിലെ പതന കോണാണ് ക്രിട്ടിക്കൽ കോൺ. ജലത്തിലെ ക്രിട്ടിക്കൽ കോണളവാണ് 48.6 ഡിഗ്രി. ജലത്തിലെ ക്രിട്ടിക്കൽ കോണളവാണ് 48.6 ഡിഗ്രി. പ്രകാശ സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടിയ പതന കോണിൽ പ്രകാശരശ്മി പ്രവേശിക്കുമ്പോൾ ആ രശ്മി അപവർത്തനത്തിന് വിധേയമാകാതെ അതേ മാധ്യമത്തിലേക്ക് പ്രതിഫലിക്കുന്നതാണ് പൂർണാന്തര പ്രതിപതനം, ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ. പ്രകാശ സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടിയ പതന കോണിൽ പ്രകാശരശ്മി പ്രവേശിക്കുമ്പോൾ ആ രശ്മി അപവർത്തനത്തിന് വിധേയമാകാതെ അതേ മാധ്യമത്തിലേക്ക് പ്രതിപതിക്കുന്നതാണ് പൂർണാന്തര പ്രതിപതനം. അപ്പോൾ ക്രിട്ടിക്കൽ കോൺ എന്താണെന്ന് ആദ്യം പറഞ്ഞു, ജലത്തിലെ ക്രിട്ടിക്കൽ കോണിന്റെ അളവും പറഞ്ഞിരുന്നു അല്ലേ. പ്രകാശരശ്മി പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് പ്രകാശിക സാന്ദ്രത കുറഞ്ഞതിലേക്ക് കടക്കുമ്പോൾ അപവർത്തന കോൺ 90 ഡിഗ്രി ആവുന്ന സന്ദർഭത്തിലെ പതന കോണാണ് ക്രിട്ടിക്കൽ കോൺ. ജലത്തിലെ ക്രിട്ടിക്കൽ കോണളവാണ് 48.6 ഡിഗ്രി. ഇതിപ്പോൾ ഈ അടുത്ത് നടന്ന UP അസിസ്റ്റന്റ് എക്സാമിന് ചോദിച്ചതായിരുന്നു. നോട്ട് ചെയ്യുക, പ്രകാശ സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടിയ പതന കോണിൽ പ്രകാശരശ്മി പ്രവേശിക്കുമ്പോൾ ആ രശ്മി അപവർത്തനത്തിന് വിധേയമാകാതെ അതേ മാധ്യമത്തിലേക്ക് പ്രതിപതിക്കുന്നതാണ് പൂർണാന്തര പ്രതിപതനം അഥവാ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ. ഒപ്റ്റിക്കൽ ഫൈബറുകൾ വഴി അതിവേഗം വിവരവിനിമയത്തിന് സഹായിക്കുന്ന പ്രകാശ പ്രതിഭാസമാണ് പൂർണാന്തരിക പ്രതിഫലനം. ഒപ്റ്റിക്കൽ ഫൈബറുകൾ വഴി അതിവേഗം വിവരവിനിമയത്തിന് സഹായിക്കുന്ന പ്രകാശ പ്രതിഭാസമാണ് പൂർണാന്തരിക പ്രതിഫലനം. ഫൈബർ ഒപ്റ്റിക്സിന്റെ പിതാവാണ് നരീന്ദർ സിംഗ് കപാനി. ഫൈബർ ഒപ്റ്റിക്സിന്റെ പിതാവാണ് നരീന്ദർ സിംഗ് കപാനി. ശരീരത്തിലെ ആന്തരഭാഗങ്ങൾ കാണാനായി വൈദ്യശാസ്ത്രത്തിൽ ഉപയോഗിക്കുന്ന എൻഡോസ്കോപ്പിയിൽ
പ്രാവർത്തികമാക്കിയിരിക്കുന്നത് പൂർണാന്തരിക പ്രതിപാദനമാണ്. നോട്ടിയ, ശരീരത്തിലെ ആന്തരഭാഗങ്ങൾ കാണാനായി വൈദ്യശാസ്ത്രത്തിൽ ഉപയോഗിക്കുന്ന എൻഡോസ്കോപ്പിയിൽ പ്രാവർത്തികമാക്കിയിരിക്കുന്നത് പൂർണാന്തരിക പ്രതിപാദനമാണ്. വജ്രത്തിന്റെ തിളക്കത്തിന് കാരണമായ പ്രതിഭാസമാണ് പൂർണാന്തരിക പ്രതിപാദനം. വജ്രത്തിന്റെ തിളക്കത്തിന് കാരണമായ പ്രകാശത്തിന്റെ പ്രതിഭാസമാണ് പൂർണാന്തരിക പ്രതിപാദനം. ഇതുപോലെ തന്നെ പ്രകാശം രാത്രികാലത്ത് അന്തരീക്ഷത്തിൽ വെച്ച് പൂർണാന്തരിക പ്രതിപാദനത്തിന് വിധേയമായി അതിൻ്റെ പ്രതിച്ഛായ ആകാശത്ത് ഉയർന്നു കാണപ്പെടുന്ന പ്രതിഭാസമാണ് ഒപ്റ്റിക്കൽ ലൂമിംഗ്. ഈ ഒപ്റ്റിക്കൽ ലൂമിങ്ങിന് SCRT പറഞ്ഞിട്ടുള്ള ഒരു എക്സാമ്പിളാണ്. മെഡിറ്ററേനിയൻ കടലിന് സമീപത്തുള്ള മെസ്സീന പട്ടണത്തിന്റെ പ്രതിച്ഛായ രാത്രികാലത്ത് സമുദ്രയാത്രക്കാർക്ക് വീക്ഷിക്കുമ്പോൾ ഉള്ള കാഴ്ച ഒപ്റ്റിക്കൽ ലൂമിങ്ങിന് ഉദാഹരണമാണ്. നോട്ടിയ SCRT പോയിന്റാണ്, അതുകൊണ്ട് ഇമ്പോർട്ടൻറ്റ് കൊടുത്തുകൊണ്ട് തന്നെ പഠിക്കുക. പ്രകാശം രാത്രികാലത്ത് അന്തരീക്ഷത്തിൽ വെച്ച് പൂർണാന്തര പ്രതിപാദനത്തിന് വിധേയമായി അതിൻ്റെ പ്രതിച്ഛായ ആകാശത്ത് ഉയർന്നു കാണപ്പെടുന്ന പ്രതിഭാസമാണ് ഒപ്റ്റിക്കൽ ലൂമിംഗ്. ഒപ്റ്റിക്കൽ ലൂമിങ്ങിന് ഉദാഹരണം എന്താണ്? മെഡിറ്ററേനിയൻ കടലിന് സമീപമുള്ള മെസ്സീന പട്ടണത്തിൻ്റെ പ്രതിച്ഛായ രാത്രികാലത്ത് സമുദ്രയാത്രക്കാർ വീക്ഷിക്കുമ്പോൾ ഉള്ള കാഴ്ചയാണ്. പൂർണാന്തരിക പ്രതിപാദനത്തെ കുറിച്ച് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. പ്രകാശരശ്മി പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് പ്രകാശിക സാന്ദ്രത കുറഞ്ഞതിലേക്ക് കടക്കുമ്പോൾ അപവർത്തന കോൺ 90 ഡിഗ്രി ആവുന്ന സന്ദർഭത്തിലെ പതന കോണാണ് ക്രിട്ടിക്കൽ കോൺ. ജലത്തിലെ ക്രിട്ടിക്കൽ കോണളവാണ് 48.6 ഡിഗ്രി. പ്രകാശ സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടിയ പതന കോണിൽ പ്രകാശരശ്മി പ്രവേശിക്കുമ്പോൾ ആ രശ്മി അപവർത്തനത്തിന് വിധേയമാകാതെ അതേ മാധ്യമത്തിലേക്ക് പ്രതിപതിക്കുന്നതാണ് പൂർണാന്തര പ്രതിപതനം. ഒപ്റ്റിക്കൽ ഫൈബറുകൾ വഴി അതിവേഗ വിവരവിനിമയത്തിന് സഹായിക്കുന്ന പ്രകാശ പ്രതിഭാസമാണ് പൂർണാന്തരിക പ്രതിഫലനം. ഒപ്റ്റിക്കൽ ഫൈബർ ഒപ്റ്റിക്സിന്റെ പിതാവാണ് നരീന്ദർ സിംഗ് കബാനി. ശരീരത്തിലെ ആന്തരഭാഗങ്ങൾ കാണാനായി വൈദ്യശാസ്ത്രത്തിൽ ഉപയോഗിക്കുന്ന എൻഡോസ്കോപ്പിയിൽ പ്രാവർത്തികമാക്കിയിരിക്കുന്നത് പൂർണാന്തരിക പ്രതിപാദനമാണ്. വജ്രത്തിന്റെ തിളക്കത്തിന് കാരണമായ പ്രകാശത്തിന്റെ പ്രതിഭാസമാണ് പൂർണാന്തരിക പ്രതിപാദനം. പ്രകാശം രാത്രികാലത്ത് അന്തരീക്ഷത്തിൽ വെച്ച് പൂർണാന്തര പ്രതിപാദനത്തിന് വിധേയമായി അതിന്റെ പ്രതിച്ഛായ ആകാശത്ത് ഉയർന്നു കാണപ്പെടുന്ന പ്രതിഭാസമാണ് ഒപ്റ്റിക്കൽ ലൂമിംഗ്. ഒപ്റ്റിക്കൽ ലൂമിങ്ങിന് ഉദാഹരണമാണ് മെഡിറ്ററേനിയൻ കടലിന് സമീപമുള്ള മെസ്സീന പട്ടണത്തിന്റെ പ്രതിച്ഛായ രാത്രികാലത്ത് സമുദ്രയാത്രക്കാർ വീക്ഷിക്കുമ്പോൾ ഉള്ള കാഴ്ച ഒപ്റ്റിക്കൽ ലൂമിങ്ങിന് ഉദാഹരണമാണ്. അടുത്തൊരു പ്രകാശ പ്രതിഭാസമാണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം സോഡിയം പൊട്ടാസ്യം തുടങ്ങിയ ലോഹങ്ങളുടെ ഉപരിതലത്തിൽ പ്രകാശരശ്മികൾ പതിക്കുമ്പോൾ അതിൽ നിന്നും ഇലക്ട്രോണുകൾ ഉത്സർജിക്കുന്ന പ്രതിഭാസമാണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം അഥവാ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. സോഡിയം പൊട്ടാസ്യം തുടങ്ങിയ ലോഹങ്ങളുടെ ഉപരിതലത്തിൽ പ്രകാശരശ്മികൾ പതിക്കുമ്പോൾ അതിൽ നിന്നും ഇലക്ട്രോണുകൾ ഉത്സർജിക്കുന്ന പ്രതിഭാസമാണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം അഥവാ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം ആവിഷ്കരിച്ചത് ഹെൻറിച്ച് ഹെഡ്സ് ആണ്. ഫൈബർ ഒപ്റ്റിക്സിന്റെ പിതാവ് നരീന്ദർ സിംഗ് കബാനിയാണെന്ന് നമ്മൾ പഠിച്ചു. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം ആവിഷ്കരിച്ചത് ആരാണ്? ഹെൻറിച്ച് ഹെഡ്സ് ആണ്. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം ആവിഷ്കരിച്ചത് ഹെൻറിച്ച് ഹെഡ്സ് ആണെങ്കിൽ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം വിശദീകരിച്ചത് ആധുനിക ഭൗതിക ശാസ്ത്രത്തിന്റെ പിതാവായ ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം വിശദീകരിച്ചത്. ആൽബർട്ട് ഐൻസ്റ്റീന് നോബേൽ സമ്മാനം ലഭിച്ച വർഷം നോട്ട് ചെയ്യുക, 1921. 1921 ആൽബർട്ട് ഐൻസ്റ്റീന് നോബേൽ സമ്മാനം ലഭിച്ചത്.
സോളാർ സെല്ലുകളുടെ പ്രവർത്തന തത്വമാണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം. സോളാർ സെല്ലുകളുടെ പ്രവർത്തന തത്വമാണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം. പറഞ്ഞു നോക്കാം. സോഡിയം, പൊട്ടാസ്യം തുടങ്ങിയ ലോഹങ്ങളുടെ ഉപരിതലത്തിൽ പ്രകാശരശ്മികൾ പതിക്കുമ്പോൾ അതിൽ നിന്നും ഇലക്ട്രോണുകൾ ഉത്സർജിക്കുന്ന പ്രതിഭാസമാണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം ആവിഷ്കരിച്ചത് ഹെൻറിച്ച് ഹെഡ്സ് ആണ്. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം വിശദീകരിച്ചത് ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. ആധുനിക ഭൗതിക ശാസ്ത്രത്തിന്റെ പിതാവാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ. ഇദ്ദേഹത്തിന് നോബേൽ സമ്മാനം ലഭിച്ചത് 1921. സോളാർ സെല്ലുകളുടെ പ്രവർത്തന തത്വമാണ് എന്ത്? ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം. അടുത്തത് വൈദ്യുത കാന്തിക സ്പെക്ട്രം. അതിനു മുമ്പ് വൈദ്യുതി എന്താണെന്ന് നോക്കാം. വൈദ്യുതിയുടെ പിതാവ് ആരാണ്? നമുക്കറിയാം വൈദ്യുതിയുടെ പിതാവാണ് മൈക്കൽ ഫാരഡേ. മിന്നൽ വൈദ്യുതി കണ്ടെത്തിയത് മൈക്കൽ ഫാരഡേ ആണോ? അല്ല, വൈദ്യുതിയുടെ പിതാവാണ് മൈക്കൽ ഫാരഡേ. എന്നാൽ മിന്നൽ വൈദ്യുതി കണ്ടെത്തിയത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ആണ്. ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ആണ് മിന്നൽ വൈദ്യുതി കണ്ടെത്തിയത്. ജൈവ വൈദ്യുതി കണ്ടെത്തിയത് ലിയോഗി ഗാൽവാനി ആണ്. വൈദ്യുതിയുടെ പിതാവാണ് മൈക്കൽ ഫാരഡേ. മിന്നൽ വൈദ്യുതി കണ്ടെത്തിയത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ആണ്. ജൈവ വൈദ്യുതി കണ്ടെത്തിയത് ലിയോഗി ഗാൽവാനി ആണ്. ഇലക്ട്രിക് ബൾബ് കണ്ടെത്തിയത് ആരാണെന്ന് നമുക്കറിയാം. തോമസ് ആൽവ എഡിസൺ ആണ് ഇലക്ട്രിക് ബൾബ് കണ്ടെത്തിയത്. വൈദ്യുത കാന്തിക സ്പെക്ട്രം എന്താണ്? വൈദ്യുത കാന്തിക വികിരണങ്ങളുടെ സമൂഹമാണ് വൈദ്യുത കാന്തിക സ്പെക്ട്രം, ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം. വൈദ്യുത കാന്തിക വികിരണങ്ങളുടെ സമൂഹമാണ് വൈദ്യുത കാന്തിക സ്പെക്ട്രം. വൈദ്യുത കാന്തിക വികിരണങ്ങളുടെ സമൂഹമാണെന്ന് പറഞ്ഞു അല്ലേ. വൈദ്യുത കാന്തിക സ്പെക്ട്രം എന്താണ് ഈ വൈദ്യുത കാന്തിക വികിരണങ്ങൾ? റേഡിയോ തരംഗം, മൈക്രോവേവ്, ഇൻഫ്രാറെഡ് കിരണം, ദൃശ്യപ്രകാശം, അൾട്രാ വയലറ്റ് കിരണം, എക്സ്റേ കിരണം, ഗാമ കിരണം എന്നിവയെല്ലാം വൈദ്യുത കാന്തിക വികിരണങ്ങളാണ്. വൈദ്യുത കാന്തിക വികിരണങ്ങളുടെ സമൂഹമാണ് വൈദ്യുത കാന്തിക സ്പെക്ട്രം. വൈദ്യുത കാന്തിക വികിരണങ്ങളാണ് റേഡിയോ തരംഗം, മൈക്രോവേവ്, ഇൻഫ്രാറെഡ് കിരണം, ദൃശ്യപ്രകാശം, അൾട്രാ വയലറ്റ് കിരണം, എക്സ്റേ കിരണം, ഗാമ കിരണം എന്നിവ. ഇനി ഓരോന്നായിട്ട് നമുക്കൊന്ന് നോക്കാം. ഇൻഫ്രാറെഡ് കിരണം എന്താണ്? ഇൻഫ്രാറെഡ് കിരണം കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് വില്യം ഹെർഷൽ. സൂര്യപ്രകാശത്തിലെ താപകിരണങ്ങൾ എന്നറിയപ്പെടുന്നത് ഇൻഫ്രാറെഡ് കിരണങ്ങളെയാണ്. സൂര്യപ്രകാശത്തിലെ താപകിരണങ്ങൾ എന്നറിയപ്പെടുന്നത് ഇൻഫ്രാറെഡ് കിരണങ്ങളെയാണ്. സൂര്യപ്രകാശത്തിലെ താപകിരണങ്ങളാണ് ഇൻഫ്രാറെഡ് കിരണങ്ങൾ. ഇൻഫ്രാറെഡ് കിരണങ്ങൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് വില്യം ഹെർഷൽ. ചൂടുള്ള വസ്തുവിലെ തന്മാത്രകളുടെ കമ്പനഫലമായി പുറത്തുവരുന്ന കിരണമാണ് ഇൻഫ്രാറെഡ് കിരണം. ചൂടുള്ള വസ്തുക്കളിലെ തന്മാത്രകളുടെ കമ്പനഫലമായി പുറത്തുവരുന്ന കിരണമാണ് ഇൻഫ്രാറെഡ് കിരണം. വിദൂര വസ്തുക്കളുടെ ഫോട്ടോ എടുക്കുന്നതിന് ഉപയോഗിക്കുന്ന പ്രകാശ കിരണങ്ങളും ഇൻഫ്രാറെഡ് കിരണങ്ങളാണ്. വിദൂര വസ്തുക്കളുടെ ഫോട്ടോ എടുക്കുന്നതിന് ഉപയോഗിക്കുന്ന പ്രകാശ കിരണങ്ങൾ ഇൻഫ്രാറെഡ് കിരണമാണ്. ദൃശ്യപ്രകാശത്തേക്കാൾ തരംഗദൈർഘ്യം കൂടുതലായതിനാലാണ് ഇൻഫ്രാറെഡ് കിരണങ്ങൾ വിദൂര ഫോട്ടോഗ്രാഫിയിൽ ഉപയോഗിക്കുന്നത്. ദൃശ്യപ്രകാശത്തേക്കാൾ തരംഗദൈർഘ്യം കൂടുതലാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി എന്തായിരിക്കും? അതിന് വിസരണം കുറവായിരിക്കും. നോട്ട് ചെയ്യാം, ദൃശ്യപ്രകാശത്തേക്കാൾ തരംഗദൈർഘ്യം കൂടുതലായതിനാലാണ് ഇൻഫ്രാറെഡ് കിരണങ്ങൾ വിദൂര ഫോട്ടോഗ്രാഫിയിൽ ഉപയോഗിക്കുന്നത്. ടിവി റിമോട്ട്, രാത്രികാലങ്ങളിൽ സൈനികൻ ഉപയോഗിക്കുന്ന കണ്ണട എന്നിവയിൽ ഉപയോഗിക്കുന്ന കിരണം ഇൻഫ്രാറെഡ് ആണ്. നോട്ട് ചെയ്യുക, PSC എക്സാമുകളിൽ ചോദിക്കാറുള്ളതാണ് ഇവ. ടിവി റിമോട്ടുകളിൽ ഉപയോഗിക്കുന്ന കിരണം, രാത്രികാലങ്ങളിൽ സൈനികർ ഉപയോഗിക്കുന്ന കണ്ണട എന്നിവയിൽ ഉപയോഗിക്കുന്ന കിരണം എന്താണ്? ഇൻഫ്രാറെഡ് കിരണങ്ങളാണ്. വ്യക്തമായി വായിക്കാൻ കഴിയാത്ത പഴയ രേഖകൾ വായിക്കാൻ ഉപയോഗിക്കുന്ന കിരണം ഇൻഫ്രാറെഡ് കിരണമാണ്. വ്യക്തമായി വായിക്കാൻ കഴിയാത്ത പഴയ രേഖകൾ വായിക്കാൻ ഉപയോഗിക്കുന്ന കിരണവും ഇൻഫ്രാറെഡ് കിരണമാണ്. അടുത്തത് അൾട്രാ വയലറ്റ് കിരണം. രണ്ടും കൺഫ്യൂസ്ഡ് ആവരുത്. അൾട്രാ വയലറ്റ് കിരണം
സൂര്യാഘാതം ഉണ്ടാകാൻ കാരണമാകുന്ന കിരണമാണ് അൾട്രാ വയലറ്റ് കിരണം. സൺബേൺ ഉണ്ടാകാൻ അഥവാ സൂര്യാഘാതം ഉണ്ടാകുവാൻ കാരണമാകുന്ന കിരണമാണ് അൾട്രാ വയലറ്റ് കിരണം. കള്ളനോട്ട്, നെയ്യിലെ മായം എന്നിവ തിരിച്ചറിയുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന കിരണമാണ് അൾട്രാ വയലറ്റ്. കള്ളനോട്ട്, നെയ്യിലെ മായം എന്നിവ തിരിച്ചറിയുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന കിരണമാണ് അൾട്രാ വയലറ്റ് കിരണം. ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ അണുവിമുക്തമാക്കാൻ ഉപയോഗിക്കുന്ന കിരണവും അൾട്രാ വയലറ്റ് ആണ്. പി എസ് സിയുടെ ഉത്തരസൂചിക പ്രകാരം ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ അണുവിമുക്തമാക്കാൻ ഉപയോഗിക്കുന്ന കിരണം അൾട്രാ വയലറ്റ് ആണ് കൊടുക്കുന്നത്. എന്നാൽ ഗാമാ കിരണങ്ങളും ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ അണുവിമുക്തമാക്കാൻ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. അതൊന്ന് അറിഞ്ഞു വയ്ക്കാം. ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ അണുവിമുക്തമാക്കാൻ ഉപയോഗിക്കുന്ന കിരണം പി എസ് സിയുടെ ഉത്തരസൂചിക അൾട്രാ വയലറ്റ് കിരണമാണ്. ട്യൂബ് ലൈറ്റിനുള്ളിലെ പ്രകാശ കിരണങ്ങളാണ് അൾട്രാ വയലറ്റ്. ട്യൂബ് ലൈറ്റിനുള്ളിലെ പ്രകാശ കിരണങ്ങളാണ് അൾട്രാ വയലറ്റ് കിരണങ്ങൾ. സൂര്യനിൽ നിന്നുള്ള അൾട്രാ വയലറ്റ് കിരണങ്ങളെ ആകിരണം ചെയ്യുന്ന അന്തരീക്ഷ വായുവിലെ പാളിയാണ് ഓസോൺ പാളി. സൂര്യനിൽ നിന്നുള്ള അൾട്രാ വയലറ്റ് കിരണങ്ങളെ ആകിരണം ചെയ്യുന്ന അന്തരീക്ഷ വായുവിലെ പാളിയാണ് ഓസോൺ പാളി. അപ്പൊ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. വൈദ്യുത കാന്തിക സ്പെക്ട്രത്തെ കുറിച്ചാണ് നമ്മൾ, വൈദ്യുതിനെ കുറിച്ച് കാര്യങ്ങളും നമ്മൾ പഠിച്ചു. വൈദ്യുതിയുടെ പിതാവ് മൈക്കൽ ഫാരഡേ ആണ്. മിന്നൽ വൈദ്യുതി കണ്ടെത്തിയത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ആണ്. ജൈവ വൈദ്യുതി കണ്ടെത്തിയത് ലിയൂഗി ഗാൽവാനി ആണ്. ഇലക്ട്രിക് ബൾബ് കണ്ടെത്തിയത് നമുക്ക് എല്ലാവർക്കും അറിയാം തോമസ് ആൽവ എഡിസൺ ആണ്. വൈദ്യുത കാന്തിക വികിരണങ്ങളുടെ സമൂഹമാണ് വൈദ്യുത കാന്തിക സ്പെക്ട്രം എന്ന് പറഞ്ഞു. വൈദ്യുത കാന്തിക വികിരണങ്ങളാണ് റേഡിയോ തരംഗം, മൈക്രോവേവ്, ഇൻഫ്രാറെഡ് കിരണം, ദൃശ്യപ്രകാശം, അൾട്രാ വയലറ്റ് കിരണം, എക്സ്റേ കിരണം, ഗാമാ കിരണം എന്നിവ. ഇതിൽ നമ്മളിപ്പോൾ പഠിച്ചത് ഇൻഫ്രാറെഡ് കിരണവും അൾട്രാ വയലറ്റ് കിരണങ്ങളുമാണ്. അതൊന്ന് പറഞ്ഞു നോക്കാം. ഇൻഫ്രാറെഡ് കിരണങ്ങൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് വില്യം ഹെർഷൽ. സൂര്യപ്രകാശത്തിലെ താപകിരണങ്ങൾ എന്നറിയപ്പെടുന്നത് ഇൻഫ്രാറെഡ് കിരണങ്ങളെയാണ്. ചൂടുള്ള വസ്തുവിലെ തന്മാത്രകളുടെ കമ്പനഫലമായി പുറത്തുവരുന്ന കിരണമാണ് ഇൻഫ്രാറെഡ്. വിദൂര വസ്തുക്കളുടെ ഫോട്ടോ എടുക്കുന്നതിന് ഉപയോഗിക്കുന്ന പ്രകാശ കിരണങ്ങളാണ് ഇൻഫ്രാറെഡ് കിരണങ്ങൾ. ദൃശ്യപ്രകാശത്തേക്കാൾ തരംഗദൈർഘ്യം കൂടുതലായതിനാലാണ് ഇൻഫ്രാറെഡ് കിരണങ്ങൾ വിദൂര ഫോട്ടോഗ്രാഫിയിൽ ഉപയോഗിക്കുന്നത്. ടി വി റിമോട്ട്, രാത്രികാലങ്ങളിൽ സൈനികൻ ഉപയോഗിക്കുന്ന കണ്ണട എന്നിവയിൽ ഉപയോഗിക്കുന്ന കിരണം ഇൻഫ്രാറെഡ് കിരണങ്ങളാണ്. വ്യക്തമായി വായിക്കാൻ കഴിയാത്ത പഴയ രേഖകൾ വായിക്കാൻ ഉപയോഗിക്കുന്ന കിരണവും ഇൻഫ്രാറെഡ് കിരണങ്ങളാണ്. അൾട്രാ വയലറ്റ് കിരണങ്ങളെ കുറിച്ച് പഠിച്ചതൊന്നും നോക്കാം. സൂര്യാഘാതം ഉണ്ടാകുവാൻ കാരണമാകുന്ന കിരണമാണ് അൾട്രാ വയലറ്റ് കിരണങ്ങൾ. കള്ളനോട്ട്, നെയ്യിലെ മായം എന്നിവ തിരിച്ചറിയുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന കിരണമാണ് അൾട്രാ വയലറ്റ് കിരണങ്ങൾ. ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ അണുവിമുക്തമാക്കാൻ ഉപയോഗിക്കുന്ന കിരണമാണ് അൾട്രാ വയലറ്റ്. പി എസ് സിയുടെ ഉത്തരസൂചക പ്രകാരമാണ് അൾട്രാ വയലറ്റ് ആണ് കൊടുക്കാറുള്ളത്. എന്നാൽ ഇതുകൂടി ഒന്ന് നോട്ട് ചെയ്യാം. ഗാമാ കിരണങ്ങളും ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ അണുവിമുക്തമാക്കാൻ വ്യാപകമായി ഉപയോഗിച്ചു വരുന്നുണ്ട്. ആ കാര്യം ഒന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാം. ട്യൂബ് ലൈറ്റിനുള്ളിലെ പ്രകാശ കിരണങ്ങളാണ് അൾട്രാ വയലറ്റ് കിരണങ്ങൾ. ശരീരത്തിൽ വിറ്റാമിൻ ഡി ഉൽപ്പാദിപ്പിക്കുന്ന പ്രകാശ കിരണവും അൾട്രാ വയലറ്റ് കിരണങ്ങളാണ്. സൂര്യനിൽ നിന്നുള്ള അൾട്രാ വയലറ്റ് കിരണങ്ങളെ ആകിരണം ചെയ്യുന്ന അന്തരീക്ഷ വായുവിലെ പാളിയാണ് ഓസോൺ പാളി. വൈദ്യുത കാന്തിക വികിരണങ്ങൾ അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് എക്സ്റേ കിരണം അഥവാ എക്സ് കിരണത്തെ കുറിച്ചാണ്. എല്ലുകളുടെ ക്ഷതം, വ്യവസായ മേഖലയിൽ പൈപ്പുകളിലെ വിള്ളൽ എന്നിവ അറിയുന്നതിന് സഹായിക്കുന്ന വികിരണമാണ് എക്സ് കിരണം. എല്ലുകളുടെ ക്ഷതം, വ്യവസായ മേഖലയിൽ പൈപ്പുകളുടെ വിള്ളൽ എന്നിവ അറിയുന്നതിന് സഹായിക്കുന്ന വികിരണമാണ് എക്സ് കിരണം. തരംഗദൈർഘ്യം കൂടിയതും ഊർജം കുറഞ്ഞതുമായ എക്സ്റേ ആണ് സോഫ്റ്റ് എക്സ്റേ. സോഫ്റ്റ് എക്സ്റേ ഉണ്ട്, ഹാർഡ് എക്സ്റേ ഉണ്ട്. തരംഗദൈർഘ്യം കൂടിയതും ഊർജം കുറഞ്ഞതുമായ എക്സ്റേ ആണ് സോഫ്റ്റ് എക്സ്റേ. ആന്തരിക അവയവങ്ങളുടെ ഫോട്ടോ എടുക്കാൻ ഉപയോഗിക്കുന്ന കിരണം സോഫ്റ്റ് എക്സ്റേ ആണ്. ആന്തരിക അവയവങ്ങളുടെ ഫോട്ടോ എടുക്കാൻ ഉപയോഗിക്കുന്ന കിരണം സോഫ്റ്റ് എക്സ്റേ ആണ്. റേഡിയേഷനും ക്യാൻസർ ചികിത്സയ്ക്കും ഉപയോഗിക്കുന്ന കിരണം ഹാർഡ് എക്സ്റേ ആണ്. നോട്ട് ചെയ്യാം, റേഡിയേഷനും ക്യാൻസർ ചികിത്സയ്ക്കും ഉപയോഗിക്കുന്ന കിരണമാണ് ഹാർഡ് എക്സ്റേ.
നമ്മൾ പ്രകാശം പഠിക്കുമ്പോൾ ആദ്യത്തെ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു ലേസർ അല്ലെ. ലേസറിന്റെ പൂർണ്ണ രൂപം നമ്മൾ പഠിച്ചതാണ് ലൈറ്റ് ആംപ്ലിഫിക്കേഷൻ ബൈ സ്റ്റിമുലേറ്റഡ് എമിഷൻ ഓഫ് റേഡിയേഷൻ. ലേസർ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് തിയോഡർ മെയ്മാൻ. 1960 തിയോഡർ മെയ്മാൻ ആണ് ലേസർ കണ്ടുപിടിച്ചത്. അതുപോലെ മേസറിന്റെ MASER മേസറിന്റെ പൂർണ്ണ രൂപമാണ് മൈക്രോവേവ് ആംപ്ലിഫിക്കേഷൻ ബൈ സ്റ്റിമുലേറ്റഡ് എമിഷൻ ഓഫ് റേഡിയേഷൻ. മേസറിന്റെ പൂർണ്ണ രൂപമാണ് മൈക്രോവേവ് ആംപ്ലിഫിക്കേഷൻ ബൈ സ്റ്റിമുലേറ്റഡ് എമിഷൻ ഓഫ് റേഡിയേഷൻ. മേസർ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് ചാൾസ് എച്ച് ടൗൺസ്. മേസർ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് ചാൾസ് എച്ച് ടൗൺസ്. അതുപോലെ റഡാറിന്റെ പൂർണ്ണ രൂപം RADAR. റഡാറിന്റെ പൂർണ്ണ രൂപമാണ് റേഡിയോ ഡിറ്റക്ഷൻ ആൻഡ് റേഞ്ചിങ്. റഡാറിന്റെ പൂർണ്ണ രൂപമാണ് റേഡിയോ ഡിറ്റക്ഷൻ ആൻഡ് റേഞ്ചിങ് RADAR. റേഡിയോ ഡിറ്റക്ഷൻ ആൻഡ് റേഞ്ചിങ് ആണ് റഡാറിന്റെ പൂർണ്ണ രൂപം. റഡാർ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് രണ്ടു പേരുണ്ട് നോട്ട് ചെയ്യാം, ആൽബർട്ട് എച്ച് ടെയ്ലറും ലിയോ സി യങ്ങുമാണ് റഡാർ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞർ. റഡാറിന്റെ പൂർണ്ണ രൂപമാണ് റേഡിയോ ഡിറ്റക്ഷൻ ആൻഡ് റേഞ്ചിങ്. റഡാർ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞന്മാരാണ് ആൽബർട്ട് എച്ച് ടെയ്ലറും ലിയോ സി യങ്ങും. അപ്പൊ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. എക്സ്റേ അഥവാ എക്സ് കിരണം, എല്ലുകളുടെ ക്ഷതം, വ്യവസായ മേഖലയിൽ പൈപ്പുകളിലെ വിള്ളൽ എന്നിവ അറിയുന്നതിന് സഹായിക്കുന്ന വികിരണമാണ് എക്സ് കിരണം. തരംഗ ദൈർഘ്യം കൂടിയതും ഊർജം കുറഞ്ഞതുമായ എക്സ്റേ ആണ് സോഫ്റ്റ് എക്സ്റേ. ആന്തരിക അവയവങ്ങളുടെ ഫോട്ടോ എടുക്കാൻ ഉപയോഗിക്കുന്ന കിരണമാണ് സോഫ്റ്റ് എക്സ്റേ. എന്നാൽ റേഡിയേഷനും ക്യാൻസർ ചികിത്സയ്ക്കും ഉപയോഗിക്കുന്ന കിരണമാണ് ഹാർഡ് എക്സ്റേ. ലേസറിന്റെ പൂർണ്ണ രൂപമാണ് ലൈറ്റ് ആംപ്ലിഫിക്കേഷൻ ബൈ സ്റ്റിമുലേറ്റഡ് എമിഷൻ ഓഫ് റേഡിയേഷൻ. ലേസർ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് തിയോഡർ മെയ്മാൻ. മേസറിന്റെ പൂർണ്ണ രൂപമാണ് മൈക്രോവേവ് ആംപ്ലിഫിക്കേഷൻ ബൈ സ്റ്റിമുലേറ്റഡ് എമിഷൻ ഓഫ് റേഡിയേഷൻ. മേസർ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് ചാൾസ് എച്ച് ടൗൺസ്. റഡാറിന്റെ പൂർണ്ണ രൂപമാണ് റേഡിയോ ഡിറ്റക്ഷൻ ആൻഡ് റേഞ്ചിങ്. റഡാർ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് ആൽബർട്ട് എച്ച് ടൈലർ. ആൽബർട്ട് എച്ച് ടൈലറും ലിയോ സി യങ്ങുമാണ് റഡാർ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞന്മാർ. അടുത്തൊരു വൈദ്യുത കാന്തിക വികിരണമാണ് റേഡിയോ തരംഗം, കോസ്മിക് കിരണം എന്നിവ. റേഡിയോ തരംഗം, കോസ്മിക് കിരണം എന്നിവ. റേഡിയോ, ടിവി എന്നിവയുടെ പ്രക്ഷേപണത്തിനായി ഉപയോഗിക്കുന്ന കിരണമാണ് റേഡിയോ തരംഗം. എളുപ്പമാണ് അല്ലെ. റേഡിയോ, ടിവി എന്നിവയുടെ പ്രക്ഷേപണത്തിനായി ഉപയോഗിക്കുന്ന കിരണമാണ് റേഡിയോ തരംഗം. റേഡിയോ സംപ്രേക്ഷണം എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞനാണ് JC Bose. നോട്ട് ചെയ്യാം, റേഡിയോ സംപ്രേക്ഷണം എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞനാണ് JC Bose. റേഡിയോ, ടിവി എന്നിവയുടെ പ്രക്ഷേപണത്തിനായി ഉപയോഗിക്കുന്ന കിരണം. റേഡിയോ, ടിവി എന്നിവയുടെ പ്രക്ഷേപണത്തിനായി ഉപയോഗിക്കുന്ന കിരണമാണ് റേഡിയോ തരംഗം. റേഡിയോ സംപ്രേക്ഷണം എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞനാണ് JC Bose. കോസ്മിക് കിരണം എന്താണ്? കോസ്മിക് കിരണം ഊർജവാഹികളായ കണങ്ങൾ ഉൾക്കൊള്ളുന്നതും ബഹിരാകാശത്ത് നിന്ന് വരുന്നതുമായ വികിരണമാണ് കോസ്മിക് കിരണം. ഊർജവാഹികളായ കണങ്ങൾ ഉൾക്കൊള്ളുന്നതും ബഹിരാകാശത്ത് നിന്ന് വരുന്നതുമായ വികിരണമാണ് കോസ്മിക് കിരണം. കോസ്മിക് കിരണങ്ങൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് വിക്ടർ ഹെസ്. കോസ്മിക് കിരണങ്ങൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് വിക്ടർ ഹെസ്. അപ്പൊ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. റേഡിയോ തരംഗം, റേഡിയോ, ടിവി എന്നിവയുടെ പ്രക്ഷേപണത്തിനായി ഉപയോഗിക്കുന്ന കിരണമാണ് റേഡിയോ തരംഗം. റേഡിയോ സംപ്രേക്ഷണം എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞനാണ് JC Bose. കോസ്മിക് കിരണം ഊർജവാഹികളായ കണങ്ങൾ ഉൾക്കൊള്ളുന്നതും ബഹിരാകാശത്ത് നിന്ന് വരുന്നതുമായ വികിരണമാണ് കോസ്മിക് കിരണം. അപ്പോൾ ബഹിരാകാശത്ത് നിന്ന് വരുന്നതുമായ കിരണം കോസ്മിക് കിരണമാണ്. ഈ കോസ്മിക് കിരണങ്ങൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് വിക്ടർ ഹെസ്. വിക്ടർ ഹെസ് ആണ് കോസ്മിക് കിരണങ്ങൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ.
പ്രകാശ പ്രതിഭാസങ്ങൾ എന്ന ഭാഗം ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. പഠിക്കാൻ ഒരുപാട് പോയിന്റ്സുകൾ ഉണ്ട്, ഒരുപാട് ശാസ്ത്രജ്ഞന്മാരുടെ പേരുകളുണ്ട്, മാറിപ്പോവാൻ സാധ്യതയുണ്ട്. അപ്പൊ അതെല്ലാം നോട്ട് ചെയ്ത് പഠിക്കാം. അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.